2 പതിറ്റാണ്ടിലേറെയായി ഇടുക്കിയിലെ ജനങ്ങൾക്കെതിരെ കേസുകൾ കൊടുത്തുവരുന്ന സംഘടനയാണ് വൺ ലൈഫ് വൺ എർത്ത്. പരിസ്ഥിതി സംരക്ഷണമാണ് തങ്ങളുടെ പ്രവർത്തനമെന്ന് അവർ പറയുമ്പോഴും ജനജീവിതത്തെയാണ് ഇത് താറുമാറാക്കുന്നത്. ഇടുക്കിയിൽ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം കെട്ടിടങ്ങളും അനുബന്ധ വികസനങ്ങളും കൂടിയേ തീരും. ഇടുക്കിയിലെ ജനങ്ങളും മനുഷ്യരാണ്. ഭൂമിയിൽ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമെല്ലാം ഉണ്ടാകുന്നത് പരിസ്ഥിതി പ്രശ്നം കൊണ്ടാണെങ്കിൽ എല്ലാ മനുഷ്യരും അതിൻ്റെ ഉത്തരവാദികളാണ്. ഇപ്പറഞ്ഞവരിൽ ആരെങ്കിലും തങ്ങളുടെ വീടുകളും കോൺക്രീറ്റ് കെട്ടിടങ്ങളും കാറുകളും പരിസ്ഥിതിക്ക് വേണ്ടി ഉപേക്ഷിക്കാൻ തയ്യാറാകുമോ? ഇടുക്കി ഡാം വേണ്ടെന്ന് വെക്കുമോ? വൈദ്യുതി ഇല്ലാത്ത വിളക്ക് കാലത്തിലേക്ക് തിരിച്ചു പോകാൻ തയ്യാറാകുമോ? പക്ഷേ പരിസ്ഥിതി സംരക്ഷണം മലനാട്ടിലെ ജനങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാക്കി മാറ്റിയിരിക്കുകയാണ് ഒരു സംഘം ആളുകൾ. 1-2 ആളുകൾ ചേർന്ന് ഒരു സംഘടന ഉണ്ടാക്കി കോടതിയിൽ പോയാൽ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം ദുരിതത്തിലാക്കാമെന്നത് മനുഷ്യവിരുദ്ധമാണ്, പ്രാകൃതമാണ്, കപട പരിസ്ഥിതിവാദവുമാണ്.